പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ കേരളത്തിൽ ഒരു മഹാപ്രളയം സംഭവിച്ചിരിക്കുകയാണല്ലോ. കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഞാനൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എക്സ്പെർട്ടോ അല്ലെങ്കിൽ ഒരു ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറോ ഒന്നുമല്ല. ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് എനിക്ക് ഇതിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കുറച്ച് താല്പര്യമുള്ളത് കൊണ്ട് എൻ്റെ ചില തോന്നലുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. നമുക്കറിയാം, ഈ പ്രളയം 400-ലധികം പേര് ജീവിതം നഷ്ടപ്പെട്ടു. ഏകദേശം 2 മില്യണിൽ കൂടുതൽ ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആയി. ഏകദേശം ഒരു 10 ലക്ഷത്തോളം ആളുകൾ റിലീഫ് ക്യാമ്പിൽ വരേണ്ടി വന്നു. ആയിരക്കണക്കിന് വീടുകൾ പൂർണ്ണമായും തകർന്നു. സ്കൂളുകളും ഹോസ്പിറ്റലുകളും ബിസിനസ് സ്ഥാപനങ്ങളും കൃഷി എന്നല്ല എല്ലാവിധ കാര്യങ്ങളും ഫ്ലഡിന് ബാധിച്ചു. 10,000-കണക്കിന് വീടുകൾ ഭാഗികമായി തകർന്നുപോയി. എന്തായിരിക്കാം ഇതിന് കാരണം? നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. This is not to blame any government, not to find the culprit, and we don't want to play any dirty politics in this, because we don't want to repeat it. We don't want at all, and we have to document it properly for ourselves and for our future generation. കാരണങ്ങൾ പലതായിരിക്കാം. ഭയങ്കരമായിട്ടുള്ള മഴയായിരിക്കാം, തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഡാം മാനേജ്മെന്റിൽ വന്ന പിഴവായിരിക്കാം, നമ്മളുടെ കാലാവസ്ഥാ പ്രവചനത്തിലുള്ള കൃത്യത ഇല്ലായ്മയായിരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഹ്യൂമൻ ആക്ടിവിറ്റീസ്, കൺസ്ട്രക്ഷൻ വർക്ക്, മറ്റുള്ള കാര്യങ്ങൾ എക്കോളജിക്കൽ സെൻസിറ്റീവ് ആയിട്ടുള്ള. അടുത്തതായി ഇനി എന്താണ് ചെയ്യേണ്ടത്? ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഒരു ഇൻഡിപെൻഡൻ്റ് ഏജൻസിയെ ഈ ഡിസാസ്റ്ററിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കണം. റിലീഫ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റീഹാബിലിറ്റേഷൻ വർക്കുകൾ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. പിന്നെ CM പറഞ്ഞതുപോലെ ഒരു നവകേരള സൃഷ്ടിക്കായിട്ട് ഗവൺമെൻറ്റും ജനങ്ങളും മറ്റുള്ള ഏജൻസികളും പ്രവർത്തിക്കേണ്ടതുണ്ട്. നശിച്ചു പോയിട്ടുള്ള നമ്മളുടെ നഗരങ്ങളും വില്ലേജുകളും നമുക്ക് പുനഃസൃഷ്ടിക്കേണ്ടതുണ്ട്. നമ്മുടെ കൃഷിയും ബിസിനസ് സ്ഥാപനങ്ങളും രണ്ടാമതും തുടങ്ങേണ്ടതായിട്ടുണ്ട്. അടുത്ത ഒരു 50-100 വർഷങ്ങളിലേക്ക് പ്രളയം ഉണ്ടാവാതിരിക്കാനും അഥവാ ഉണ്ടായാൽ ലഘൂകരിക്കാനും വേണ്ട നടപടികൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. വെള്ളപ്പൊക്കം മാത്രമല്ല, ലാൻഡ്സ്ലൈഡും ബാക്കി എന്ത് കാര്യങ്ങളായാലും. റീഹാബിലിറ്റേഷൻ, റിപ്പയർ ഓഫ് ഫ്ലഡഡ് ഹോംസ്. ഫ്യൂച്ചറിൽ സംഭവിച്ചേക്കാവുന്ന ഫ്ലഡിന് നമ്മൾ വീടുകൾ ഫ്ലഡ് പ്രൂഫ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഇൻഷുറൻസ് പ്ലാൻ നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഭാഗികമായിട്ടുള്ള തകർന്നിട്ടുള്ള വീടുകളിൽ റീകൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ക്വാളിഫൈഡ് സിവിൽ എഞ്ചിനീയറെ കൊണ്ട് ഇൻസ്പെക്ഷൻ ചെയ്യിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ബ്രേക്കേഴ്സ്, സ്വിച്ചസ് എന്നിവ ഇപ്പോൾ വന്നിട്ടുള്ള വാട്ടർ ലെവലിൻ്റെ 1 അടി മുകളിലെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് ഒരു കാര്യം പറയുകയാണെങ്കിൽ, എയർ കണ്ടീഷനിങ്ങിൻ്റെ ഔട്ട്ഡോർ യൂണിറ്റ് ഗ്രൗണ്ട് ലെവലിൽ സ്ഥാപിക്കാതിരിക്കുക. അതേപോലെ തന്നെ ജിപ്സം ബോർഡ്, പാർട്ടിക്കിൾ ബോർഡ് എന്നിങ്ങനെയുള്ള വെള്ളം തട്ടിയാൽ പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുള്ള ഫേർണിച്ചറുകൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. റീഹാബിലിറ്റേഷൻ ഓഫ് റിപ്പയർഡ് ഫ്ലഡഡ് ഹോംസ്. അഗെയിൻ, എമർജൻസി ടെമ്പററി ഹൗസിംഗ്. ഇവിടെ ഗവൺമെൻറ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകൾ, വീടുകൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്നുകിൽ പ്രൈവറ്റ് വീടുകളോ അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഗവൺമെൻറ് ക്വാർട്ടേഴ്സുകളോ വാടകയ്ക്കെടുത്ത് നൽകിയാൽ നന്നായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഭാഗികമായിട്ട് തകർന്നുള്ള, പ്ലീസ് എൻഷുർ ദാറ്റ് നിങ്ങളുടെ വീട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
അതേപോലെ തന്നെ വീടുണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് വാട്ടർ റെസിസ്റ്റൻറ്റ് മെറ്റീരിയൽസ്, അതായത് കോൺക്രീറ്റ്, മെറ്റൽ ഡോർസ്, ഡോർ ഫ്രെയിംസ് എല്ലാം മെറ്റൽ അല്ലെങ്കിൽ വാട്ടർ റെസിസ്റ്റൻറ്റ് മെറ്റീരിയൽസ് ഉപയോഗിക്കുക. വാട്ടർ പ്രൂഫ് കോട്ടിംഗ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ എസ്പെഷ്യലി ഫസ്റ്റ് ഫ്ലോറുള്ള ഫർണിച്ചറുകളെല്ലാം ലൈറ്റ് വെയിറ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക. കാരണം പെട്ടെന്ന് അത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ. വാട്ടർ ടൈറ്റ് ഡോർസ് ആൻഡ് വിൻഡോസ്. ചില സ്ഥലങ്ങളിൽ വാട്ടർ ടൈറ്റ് ഡോറുകളും വിൻഡോകളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷേ അത് ഫ്ലഡിൻ്റെ ലെവൽ 1 ഫീറ്റിന് മുകളിലാണെങ്കിൽ അത് അത്ര അഡ്വൈസബിൾ അല്ല. ഇവിടെ നിങ്ങൾക്കിവിടെ ഭിത്തി കാണാം. വാട്ടർ ടൈറ്റ് ഡോർസ് ആൻഡ് വിൻഡോസ് ഉള്ള വീടുകളിൽ വെള്ളം വീടിൻ്റെ അകത്തേക്ക് കയറാതിരിക്കുകയും അതേസമയം വെള്ളത്തിൻ്റെ ലെവൽ വീടിൻ്റെ പുറത്ത്, അതായത് ഭിത്തിയുടെ പുറത്ത് അധികമാവുകയും അങ്ങനെ വാട്ടർ പ്രഷർ ഭിത്തിയുടെ ഒരു ഭാഗത്ത് കൂടുതലാവുകയും ആ ഭിത്തി കൊളാപ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാട്ടർ ലെവൽ 1 ഫീറ്റിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ അതുപോലെയുള്ള വാട്ടർ ടൈറ്റ് ഡോർ ആൻഡ് വിൻഡോസ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള അവസരങ്ങളിൽ വെള്ളം വീടിൻ്റെ അകത്തേക്ക് കയറുകയും ഭിത്തിയുടെ 2 ഭാഗങ്ങളിൽ നിന്നും പ്രഷർ ചെലുത്തുകയും ചെയ്യുമ്പോൾ ഭിത്തി കൊളാപ്സ് ആവുന്ന സിറ്റുവേഷൻ ഉണ്ടാവില്ല. How to mitigate and prevent future risk? The only way to protect your home against landslide is not to build your house on or near a slope and elevate buildings to one level above to counter future flood threats, and of course flood proofing. ഗവൺമെൻറ് എന്താണ് ഇനി എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത്? നമ്മുടെ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഒരു പോസ്റ്റ് ഡിസാസ്റ്റർ അസസ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. പോസ്റ്റ് ഡിസാസ്റ്റർ അസസ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഡാമേജ് ആൻഡ് നീഡ് അസസ്മെൻറ്റ്, അതായത് എന്തൊക്കെ കാര്യങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി, എന്തൊക്കെയാണ് ഇനി ആ സ്ഥലങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ഈ അസസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കി റീബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള നയരൂപീകരണം ചെയ്യേണ്ടതുണ്ട്. ഈ നയരൂപീകരണത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് റീബിൽഡ് ബൈ ഡിസൈൻ കോമ്പറ്റീഷൻ ചെയ്യാനുണ്ട്. അതായത് റീബിൽഡ് ബൈ ഡിസൈൻ കോമ്പറ്റീഷൻ എന്നാൽ എന്താണെന്ന് അടുത്ത സ്ലൈഡിൽ പറയുന്നതാണ്. ഫണ്ടിങ്. നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഡാമേജ് ആൻഡ് നീഡ് അസസ്മെൻറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ്റിന് മറ്റുള്ള ഗവൺമെൻറ്റുകളിൽ നിന്നും ഏജൻസികളിൽ നിന്നും ധനശേഖരണത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതും അവസാനവുമായിട്ട് ഈ റീബിൽഡിംഗ് പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ. റീബിൽഡ് ബൈ ഡിസൈൻ കോമ്പറ്റീഷൻ. ഈ ഡിസൈൻ ടീം, ഒരു 10 ഡിസൈൻ ടീമുകൾ ഒരു പ്രത്യേക പ്രൊജക്റ്റ് ഏരിയയെ റീബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക. ഡിസൈൻ ടീമുകൾ സിവിൽ എഞ്ചിനീയേഴ്സ് ആവാം, ആർക്കിടെക്റ്റുകളാവാം, എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റുകളാവാം, എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളാവാം, കൺസ്ട്രക്ഷൻ കമ്പനികളാവാം. ഓരോ ടീമും എന്തായിരിക്കണം ചെയ്യേണ്ടത്? പ്രോജക്റ്റ് ഏരിയ സെലക്ട് ചെയ്തതിനു ശേഷം ആ പ്രോജക്റ്റ് ഏരിയയിൽ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ദുരന്ത സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പഠിക്കണം. അങ്ങനെ പഠിച്ചതിന് ശേഷം ഏതു തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളാണ് ആ പ്രത്യേക സ്ഥലത്ത് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കണം. അതിനുശേഷം ഒരു പ്രാഥമിക ഡിസൈൻ തയ്യാറാക്കണം. അതിൻ്റെ ഒരു കോസ്റ്റ് എസ്റ്റിമേറ്റും തയ്യാറാക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഓരോ ഡിസൈൻ ടീമും അവരവരുടെ പ്രോജക്റ്റ് ഏരിയയിൽ വർക്ക് ചെയ്യുമ്പോൾ കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റ് കാര്യം മറന്നു പോകരുത്. കാരണം റീബിൽഡ് ചെയ്യേണ്ടത് ഒരു ഡിസാസ്റ്റർ നടന്ന സ്ഥലമാണ്.
അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ ഡിസൈൻ ടീമുമായിട്ട് പങ്കുവയ്ക്കാനുണ്ടാവും. അതുകൊണ്ട് ഈ കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കമ്മ്യൂണിറ്റിയുടെ നിർദ്ദേശങ്ങൾ റീബിൽഡ് ഡിസൈൻ ടീം തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതാണ്. ഓരോ ടീമും റീബിൽഡ് ഡിസൈൻ തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം ടോട്ടൽ റീബിൽഡിനുള്ള ഒരു നോഡൽ ഏജൻസി, അതായത് ഗവൺമെൻറ് നിയോഗിച്ച നോഡൽ ഏജൻസികൾക്ക് ഈ ഓരോ ഡിസൈൻ ടീമുകളും അവരവരുടെ ഡിസൈൻ പ്രോജക്റ്റ് സമർപ്പിക്കേണ്ടതാണ്. നോഡൽ ഏജൻസി ആയിരിക്കും ഈ 10 ഡിസൈൻ ടീമിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഏറ്റവും നല്ല ഡിസൈൻ, അതായത് ഏറ്റവും നല്ല റീബിൽഡ് ഡിസൈൻ തിരഞ്ഞെടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയട്ടെ, എപ്പോൾ ഈ ഡിസൈൻ ടീമുകൾ റീബിൽഡ് ഡിസൈൻ തയ്യാറാക്കുമ്പോൾ ഭാവിയിലെ ദുരന്തങ്ങൾ മുൻകൂട്ടി കാണുക. അവരുടെ ഡിസൈനിൽ അതിന് വേണ്ട കാര്യങ്ങൾ, അതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ മറക്കരുത്. ഇനി നമ്മളെ ഗവൺമെൻറ് താഴെ പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കും എന്ന് വിചാരിക്കാം. ലാൻഡ് സ്ലൈഡിനുള്ള സാധ്യതയുള്ള ഭാഗങ്ങളിലാണോ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നത് എങ്കിൽ റീടൈനിങ് വാളുകൾ ഉണ്ടാക്കണം. അതേപോലെ തന്നെ കൺസ്ട്രക്ഷന് മുമ്പായിട്ട് ജിയോ ടെക്നിക്കൽ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് സിവിൽ എഞ്ചിനീയേഴ്സിൻ്റെ ഉപദേശങ്ങൾ തീർച്ചയായിട്ടും തേടേണ്ടതാണ്. കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ലാൻഡ് കൺസിഡർ അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സമയത്ത് ലാൻഡിനെ കാറ്റഗറൈസ് ചെയ്യണം. 3 കാറ്റഗറൈസ് ചെയ്യണം. അതായത് ഹൈ റിസ്ക്, മീഡിയം റിസ്ക് ആൻഡ് ലോ റിസ്ക്. ഹൈ റിസ്ക് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ ഹൗസിംഗ് ആക്ടിവിറ്റീസോ അനുവദിക്കാൻ പാടില്ല. മീഡിയം റിസ്ക് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ കൃഷി വേണമെങ്കിൽ ആവാം. ഏറ്റവും റിസ്ക് കുറഞ്ഞ പ്രദേശങ്ങളിലായിരിക്കണം ഹൗസിങ്ങും അഗ്രികൾച്ചറും കൂടുതലുണ്ടാവേണ്ടത്. ജിയോ ടെക്നിക്കൽ എഞ്ചിനീയേഴ്സിൻ്റെ കൺസൾട്ടേഷൻ അത്യാവശ്യം ആയിട്ടും പരിഗണിക്കേണ്ടതാണ്. ഓരോ ഇൻഡിവിജ്വലായിട്ടുള്ള വീടുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇത്തരം ദുരന്ത സാധ്യതകളുള്ള പ്രദേശങ്ങളിൽ ലാർജ് കമ്മ്യൂണിറ്റി ലിവിംഗ് പദ്ധതികളായിരിക്കുന്നതാണ് തോന്നുന്നത്. അങ്ങനെയാകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു പ്രദേശത്ത് ഒരു ബിൽഡിങ്ങിൽ താമസിക്കാൻ കഴിയും. ആ ബിൽഡിങ്ങിൻ്റെ മാത്രം പ്രൊട്ടക്ഷൻ നോക്കുന്നതായിരിക്കും എളുപ്പം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവാക്വേഷൻ ഏരിയ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഡിസാസ്റ്റർ ഉണ്ടായാൽ പോലും കുടിവെള്ളത്തിനുള്ള സപ്ലൈ മുടങ്ങിപ്പോവാത്ത തരത്തിലുള്ള ഡിസൈനുകളായിരിക്കണം. അതേപോലെ തന്നെ സീവേജ് ഫെസിലിറ്റീസും ഡിസാസ്റ്റർ ഉണ്ടായാൽ നശിച്ചു പോകാത്ത തരത്തിലായിരിക്കണം. നമുക്കറിയാം, ഈയിടെയായി വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ കുടിവെള്ളത്തിന് ഒരുപാട് ജനങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വന്നു. Now, what government has to consider to prevent or mitigate landslides? The landslide disaster prevention and mitigation works have to be carried out. Retaining walls have to be constructed, and there are so many international models are available. You can go through the links in the last slides, and the drainage system and works related to strengthening the land slopes. There are so many civil engineering techniques are available. Finally, and most important thing is to stop human activities in the eco-sensitive area. ഇനി ഈ റീബിൽഡ് പ്രോജക്റ്റിൻ്റെ അതോറിറ്റി ആൻഡ് റെസ്പോൺസിബിലിറ്റി എങ്ങനെയായിരിക്കണം ഇതിൻ്റെ ഓർഗനൈസേഷൻ, ഈ റീബിൽഡിംഗ് ഓർഗനൈസേഷൻ? എൻ്റെ അഭിപ്രായത്തിൽ ഇറ്റ് ഹാസ് ടു ബി an autonomous body. An autonomous body headed by a qualified and experienced civil engineer with an excellent track record. We don't want a bureaucrat. We don't want much bureaucracy into the system. And the autonomous body shall not be a place to re-employ the closet of politicians. ഈ autonomous body, ഈ അധികാര കേന്ദ്രം, it should not be a place to recruit the retired people. We want young people with excellent track record.
and this body shall have the talent pool from India and abroad, and government should consider advisors from international bodies like UN and Red Cross, because there are so many talents are available in such organizations, those who have a very excellent track record in managing disaster and rebuilding cities. As I said before, community engagement is a very important factor. The mode of operation of the reconstruction preferably could be a public-private partnership. ഈ PPP മോഡലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രോജക്റ്റ് അപ്രൂവൽ പ്രോസസ്സ് വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് നടക്കും. പ്രൊക്യൂർമെൻറ്റ് വളരെ ഫാസ്റ്റായിരിക്കും. ഇന്ത്യയിൽ തന്നെ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ച ഒരുപാട് PPP മോഡലുകൾ ഉണ്ട്. ആർക്കാണോ ഈ റീകൺസ്ട്രക്ഷൻ്റെ ഉത്തരവാദിത്തം, ഏത് കമ്പനിക്കാണോ ഉള്ളത്, അവർക്ക് 2 വർഷത്തെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ ആൻഡ് മെയിൻ്റനൻസ് അവർ തന്നെ ചെയ്യണം എന്ന് ഉറപ്പുവരുത്തണം. കാരണം ഒരു സിറ്റി റീബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീസൺ കഴിയുമ്പോൾ മാത്രമേ എന്തൊക്കെ പോരായ്മകൾ ഉണ്ട് എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പോരായ്മകൾ നികത്തുന്നതിനുള്ള ഉത്തരവാദിത്തം ആ കമ്പനിയിൽ തന്നെ നിക്ഷിപ്തമായിരിക്കും. ഓക്കെ, something about the project progress review. ഗവൺമെൻറ്റും പൊതുജനവും ഉറപ്പാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ റീബിൽഡിംഗ് പ്രോജക്റ്റ്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ തുടങ്ങുമ്പോഴും ഇംപ്ലിമെൻറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ പ്രോജക്റ്റിൻ്റെ പ്രോഗ്രസ് റിവ്യൂ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ആ പ്രോജക്റ്റ് പ്രോഗ്രസ് റിവ്യൂവിൽ ഇനി പറയുന്ന മേഖലയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. സിവിൽ എഞ്ചിനീയേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ്, സിവിൽ അതോറിറ്റീസ്, റീകൺസ്ട്രക്ഷൻ കോൺട്രാക്ടേഴ്സ്, disaster mitigation specialist, sociologist, and emergency managers. Of course, public health agents as well. No, we don't want to repeat it. We will not allow. സുഹൃത്തുക്കളെ, ലാൻഡ് സ്ലൈഡിനെ തുടർന്ന് ഒരു വലിയ പുഴ തന്നെ ഒരു ഡാമായിട്ട് മാറിപ്പോയ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. 1983 അമേരിക്കയിൽ നടന്ന ഒരു ലാൻഡ് സ്ലൈഡിൻ്റെ തുടർന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്തരം സംഭവങ്ങൾ ഇത്രയും ജനസംഖ്യയുള്ള നമ്മുടെ നാട്ടിൽ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. നന്ദി.